രണ്ട് മാസം നീണ്ട സമരത്തിനൊടുവിൽ നഴ്സുമാർക്ക് കിട്ടിയ ശമ്പള വർധന അപര്യാപ്തമെന്ന് കൊച്ചി ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. 725 രൂപയാണ് ഫലത്തിൽ നഴ്സുമാർക്ക് കൂടിയിരിക്കുന്ന ശമ്പളം. ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കമ്മിറ്റിയുടെ വ്യവസ്ഥകൾ മാനേജ്മെന്റുകളെ സഹായിക്കാനാണ് എന്നാണ് ആരോപണം. ശമ്പള വർധനയ്ക്കായി നഴ്സുമാർ നടത്തിയ നിരന്തര സമരത്തിനൊടുവിലാണ് സർക്കാർ നിയോഗിച്ച IRC പുതിയ ശമ്പള നിരക്ക് പ്രഖ്യാപിക്കുന്നത്. 8000 രൂപ ജോലിയിൽ പ്രവേശിക്കുമ്പോൾ നേരത്തെ കിട്ടിയിരുന്നത് ഇപ്പോൾ 8725 രൂപയായി. വ്യത്യാസം 725 രൂപ മാത്രം. നേരത്തെ 175 രൂപ എല്ലാ വർഷവും ഇൻക്രിമെന്റ് ഇനത്തിൽ നഴ്സുമാർക്ക് ലഭിച്ചിരുന്നു. പുതിയ വ്യവസ്ഥയിൽ 5 വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ഇൻക്രിമെന്റ് ലഭിക്കുക. ചർച്ചയുടെ ഭാഗമായിട്ടുണ്ടായി വന്ന തീരുമാനങ്ങളാണ് ഈ 3:1 ബെഡ് റേഷ്യോ അടക്കമുള്ളത്. ഇതിന്റെ വിപത്ത് വളരെ വലുതാണെന്ന് മനസ്സിലാക്കാൻ ഞങ്ങൾ വൈകിപ്പോയി. അന്ന് IRC ഞങ്ങൾ സ്വാഗതം ചെയ്തെങ്കിലും ഇന്ന് വന്നിരിക്കുന്ന ഈ തീരുമാനങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്ന ബൽറാമൻ കമ്മിറ്റിനെ അട്ടിമറിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു കമ്മിറ്റി ആയിട്ട് പോലും ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. ഇതിലെന്തെങ്കിലും അട്ടിമറി നടന്നിട്ടുണ്ടെങ്കിൽ അതിനെതിരെ അന്വേഷണം വേണം. റിസ്ക് അലവൻസും സ്പെഷ്യൽ അലവൻസും എടുത്തുമാറ്റി കിടക്കുകളുടെ എണ്ണത്തിനനുസരിച്ച് അധിക അലവൻസ് നിശ്ചയിക്കുന്ന പുതിയ രീതിയാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നത്. 400 രൂപ മുതൽ 2600 രൂപ വരെ അധിക അലവൻസ് ലഭിക്കുന്നത് ഗുണകരമാണെന്ന് തോന്നാമെങ്കിലും ജനറൽ വാർഡിൽ 3 കിടക്കയെ ഒന്നായി കണക്കാക്കിയാണ് അലവൻസ് നൽകുന്നത്. കിടക്കകൾ കുറവുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലെ നഴ്സുമാർക്ക് ഭീമമായ നഷ്ടമാണുണ്ടാവുക. ഒറ്റനോട്ടത്തിൽ നഴ്സുമാർക്ക് ഗുണകരമെന്ന് തോന്നിക്കുന്ന IRC റിപ്പോർട്ടിലെ വ്യവസ്ഥകൾ യഥാർത്ഥത്തിൽ വൻകിട മാനേജ്മെന്റുകളെ സഹായിക്കുന്നതിന് വേണ്ടിയാണെന്ന് നഴ്സുമാരുടെ സംഘടന ആരോപിക്കുന്നു. ഏഷ്യാനെറ്റ് ന്യൂസ്, കൊച്ചി.